നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മംഗ്ലീഷ് കീപാഡ്, അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായ, നമ്മളിപ്പോൾ മംഗ്ലീഷ് അടിക്കുമ്പോൾ നമുക്ക് മലയാളം വരുന്നില്ല, അതിനൊരു ഉപകാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം നമുക്ക് ആദ്യം നോക്കാം. വോയിസ് ടൈപ്പിംഗ്. മലയാളം സംസാരിക്കുന്നത് എഴുത്താക്കി മാറ്റാം ഫസ്റ്റ് ഒരു ഉപകാരമാണ്. സെക്കൻഡ്, കീബോർഡ് തുറന്ന് മൈക്ക് ബട്ടൺ, ഇതിൻ്റെ സെറ്റിങ്സ് ആണ് പറയുന്നത്. കീബോർഡ് തുറന്ന് മൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സംസാരിക്കൂ എന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എഴുത്തായി മാറും. കൂടുതൽ സംസാരിക്കാൻ മൈക്ക് ബട്ടൺ പിന്നെയും അമർത്താം. നമുക്ക് നോക്കാം അടുത്ത സെറ്റിങ്സ്. അടുത്തത് മംഗ്ലീഷ് കീബോർഡ് എങ്ങനെ ഉപയോഗിക്കാം. മംഗ്ലീഷിൽ ഒന്നാമത്തെ കാര്യം സെറ്റിങ്സ്. മംഗ്ലീഷിൽ എഴുതുന്നത് മലയാളമാക്കി മാറ്റാം. ഞാൻ അതവിടെ എഴുതിയിട്ടുണ്ട്. ഞാനും വലിയ വാക്കുകൾ എഴുതി തുടങ്ങുമ്പോൾ പൂർണ്ണ രൂപം മുകളിൽ കാണിക്കും. മലയാളം, മലപ്പുറം അങ്ങനെയൊക്കെ കാണിക്കും. നമ്മൾ MAL എന്നടിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ വരും. മലയാളം ആവശ്യമില്ലാത്ത സമയത്ത് ഇംഗ്ലീഷ് മാത്രം ഉപയോഗിക്കാം. ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷും മലയാളം ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ആപ്പാണ്. വോയിസ് ടൈപ്പിംഗ് ഉപയോഗിച്ച് സംസാരിക്കുന്നത് എഴുത്താക്കാം. നാലാമത്തെ ഒരു ഉപകാരമാണ്. അഞ്ചാമത്തേത് മൂവി സ്റ്റിക്കറുകൾ, ഇമോജികൾ, ആനിമേഷൻസ് എന്നിവ ഉൾപ്പെടുത്തി ചാറ്റുകൾ അടിപൊളിയാക്കാം. നമുക്കറിയാം, അടിപൊളിയാക്കാൻ ചാറ്റുകളൊക്കെ നമുക്ക് അടിപൊളിയാക്കാൻ കഴിയും. അടുത്ത ഒരു നോക്കുക. അത് തന്നെയാണ് അപ്പോട്ട് ഇതിൻ്റെ ഉപകാരങ്ങളാണ്. ഇൻസ്റ്റഗ്രാം, ഇതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഇതാണ് അൺലോക്ക് ഇടാം. എല്ലാ സെറ്റിങ്സും ഉള്ളൊരു ആപ്പാണ്. കീപാഡിന് വേണമെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും മറക്കരുത്. അപ്പോൾ ഇത് എല്ലാവരും എടുക്കുക, ഈ ആപ്പ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മളുടെ ജസ്റ്റായിട്ടൊരു കാര്യം പറയുകയാണ്. സ്ക്രീൻ റെക്കോർഡർ എന്ന ഉപകാരം നമുക്കെപ്പോഴും ഉണ്ട്. ആ സ്ക്രീൻ റെക്കോർഡറാണ് ഈ നീല നിറത്തിൽ കാണുന്നത്. നമുക്ക് ആ സ്ക്രീൻ റെക്കോർഡർ കൂടി എല്ലാവരും എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ചാനൽസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.